ഇന്നത്തെ വ്ളോഗിൽ നല്ല ടേസ്റ്റുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി ഉണ്ട്. സാധാരണ ചിക്കൻ ഫ്രൈൻ്റെ ചേരുവകളൊന്നും ഉപയോഗിച്ചിട്ടല്ല ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കാം. പിന്നെ അത് മാത്രമല്ല നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ഉണ്ട്. പിന്നെ ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കുറച്ച് വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗാണ്. സ്കിപ്പ് ചെയ്യാതെ കാണുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം, നമ്മുടെ ചിക്കൂസ് ഡൈൻ ഗിവ് അവേ നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അറിയാത്തവർക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോയുടെ ലിങ്ക് ഇട്ടേക്കാം. ഇപ്പോൾ രാവിലെ ഇടിയപ്പവും കടലക്കറിയാണ് കേട്ടോ. ഇടിയപ്പം ആയിക്കൊണ്ടിരിക്കുന്നു. കടല ഇന്നലെ തന്നെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചാണ്. 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വറുത്തരച്ച കടലക്കറിയില്ലേ, അതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുകൊണ്ട് റെസിപ്പി കാണിക്കുന്നില്ല. ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നതിൻ്റെ നേരെ ഇരട്ടി എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്തു. അത്രയേ ഉള്ളൂ. അപ്പോൾ ചിക്കു രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നൊക്കെ വന്ന ഫ്രണ്ട്സാണ്. അവർ യൂണിഫോം ഒക്കെ ഇട്ട് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരാളെ കൂടെ കൂട്ടാനുണ്ടായിരുന്നു. ആളെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അവർക്ക് പോകാൻ സമയമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചായ എടുക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. ഇന്നലെ ആലപ്പി ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുണ്ടായിരുന്നു, ഞാൻ എടുത്ത് മാറ്റി വെച്ചിരുന്നു കുറച്ച്. അപ്പോൾ കുറച്ച് പാലപ്പം ഉണ്ടാക്കി, ഇടിയപ്പവും കടലക്കറി. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ വന്ന ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ കയറിയിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പോകാൻ സമയമായി. അതുകൊണ്ട് അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇവർക്ക് ഇൻഡസ്ട്രിയൽ വിസിറ്റാണ് ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക്. അപ്പം 7 പേരാണ് ഇവർ ഒരു ഗ്രൂപ്പുള്ളത്. അതിൽ ഒരാൾ ട്രിവാൻഡ്രത്ത് തന്നെയാണുള്ളത്. അപ്പോൾ ആൾ അന്ന് വൈകുന്നേരം ഇങ്ങോട്ട് വരും. ശരിക്കും എല്ലാവരും ചോദിക്കുമായിരുന്നു എങ്ങനെ മാനേജ് ചെയ്യുന്നു കുട്ടികളെ എങ്ങനെയെന്ന് ചോദിച്ചിട്ട്. പക്ഷേ എനിക്കത് വലിയൊരു പ്രശ്നമൊന്നും തോന്നിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഞാനിവിടെ ഒറ്റയ്ക്കാണ്. ചിക്കു ഹോസ്റ്റലിലാണ്. സൈത്താനാണെങ്കിൽ ഒഫീഷ്യൽ ടൂറുമായിട്ട് സ്ഥലത്തില്ല. അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഏകാന്തവാസമായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷമാവുകയാണ് ചെയ്തത്. കുറച്ച് പണിയൊക്കെ ഉണ്ടെങ്കിലും ഒരു സെലിബ്രേഷൻ മോഡായിരുന്നു. ഞാൻ എപ്പോഴും ആലോചിക്കും, പണ്ടത്തെയൊക്കെ വീടുകളിൽ 8, 9, 10 പിള്ളേരൊക്കെ അല്ലേ ഉണ്ടായിരുന്നത്. ഇതിപ്പം ഞാൻ ഒരു പൂ മാത്രം ചോദിച്ചപ്പം ഒരു പൂക്കാലം തന്നു എന്ന് പറയില്ലേ, അതുപോലെയായി. അപ്പോൾ അവർ പോയി. ഇനി ലഞ്ചിന് ഉണ്ടാവില്ല. ലഞ്ചൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് അവർ വരുള്ളൂ. വൈകുന്നേരം വന്നിട്ട് ഞങ്ങൾക്ക് ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോകണം എല്ലാവർക്കും കൂടി എന്ന് വിചാരിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലഞ്ചിൻ്റെ പരിപാടി നോക്കണ്ട. ഡിന്നറിൻ്റെ പരിപാടിയൊക്കെ റെഡിയാക്കി വെക്കാം, വേഗം റെഡിയാക്കി വെക്കാമെന്ന് ചോദിച്ചു. വൈകുന്നേരം പിന്നെ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആയിട്ട് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് ഉണക്കമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 17 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ തണ്ടും കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ കുരു ഒന്ന് മാറ്റിയെടുക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് തട്ടിക്കളഞ്ഞാൽ മതി. കുരുവടക്കം ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയധികം മുളകെടുക്കാൻ പറ്റില്ല. അപ്പോൾ കളറ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയധികം മുളകെടുത്ത് കുരു കളഞ്ഞെടുക്കുന്നത്. പിന്നെ നമുക്ക് കുരു വേണ്ട, അതിൻ്റെ തോട് മാത്രം മതി. ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകുമ്പം ഒന്ന് അധികം സമയം കൈ ഇട്ട് വെള്ളത്തിലിട്ട് കളിക്കണ്ട, കാരണം കൈ പുകയും, കാരണം മുളകല്ലേ. നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് അവിടെ ഇരിക്കട്ടെ. അത് അവിടെ അങ്ങ് മാറ്റി വെച്ചേക്കാം. അതൊരു 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ പരിപാടി നോക്കാനായിട്ട്. നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് മല്ലി ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവനോടെയുള്ള മല്ലിയാണ് ചേർക്കുന്നത്. ഒരു 5 ടീസ്പൂണൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചേർക്കുന്നത് പെരുംജീരകം ഒരു 2.5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് സാധാരണ ജീരകം 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരു 2 നുള്ള് ഉലുവ ഇട്ടിട്ടുണ്ട്. അത് മതി. അധികമായി പോകണ്ട. ഉലുവ അധികമായ കയ്പ്പ് വരും. പക്ഷെ ഇടണം. ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക രുചിയാണ് ഈ ഒരു ചിക്കൻ ഫ്രൈക്ക്. അപ്പോൾ ഇതൊരിക്കലും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ശരിക്കും മല്ലി ഒന്ന് ചൂടായതിന് ശേഷം ബാക്കിയെല്ലാം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇട്ടുപോയി ഓർക്കാതെ. അപ്പോൾ കാരണം മല്ലി ചൂടാവാൻ കുറച്ച് കൂടുതൽ സമയം എടുക്കും. ഇനിയിപ്പോൾ സാരമില്ല, ഞാനങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മണം വരുന്നുണ്ട് റോസ്റ്റ് ആയതിൻ്റെ. അപ്പോൾ നമുക്കതങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി അതൊന്ന് തണുത്ത് വരട്ടെ. അതപ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് നേരത്തെ സോക്ക് ചെയ്ത് വെച്ച മുളകാണ്. അത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. 1 മണിക്കൂറിൽ കൂടുതൽ വെച്ചിരുന്നു കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് എടുത്തിടാം. നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂണൊക്കെ ചേർത്തിട്ടുണ്ട്. ഒരു 2.5 ടീസ്പൂണൊക്കെ വിനീഗർ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണൊക്കെ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല കളറ് വന്നിട്ടുണ്ട്. നമുക്കിത് ചിക്കനിലേക്ക് ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു 3/4 കിലോ ചിക്കൻ ഉണ്ട്. അതുകൊണ്ട് അത് നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് തന്നെ നല്ല കളറുണ്ട്. വേണമെങ്കിൽ കളർ ചേർത്ത് കൊടുക്കാം. മുളകിനൊക്കെ അധികം കളറൊന്നും ഇല്ലാത്ത മുളകാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് കളർ പൗഡർ വേണമെങ്കിൽ ചേർക്കാമില്ല എന്നുണ്ടെങ്കിൽ ലിക്വിഡ് കളർ ആയാലും മതി. റെഡ് കളർ ചേർത്ത് കൊടുക്കാം. ഫുഡ് കളർ വേണം ചേർക്കാനായിട്ട്. നമുക്ക് എല്ലാം കൂടെ ഒന്നിട്ട് ഇളക്കി കൊടുക്കാം. ആദ്യമേ കൈ കൊണ്ടിട്ട് ഇളക്കണ്ട, കാരണം കുറച്ച് നല്ല എരിയും. കാരണം മുളകിൻ്റെ എരിവ് നന്നായിട്ടുണ്ടാവും. ആദ്യം ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി പിന്നെ ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് എല്ലായിടത്തോട്ടും അങ്ങ് പുരട്ടി വെക്കുകയാണ്. ഇത് നമുക്ക് നേരത്തെ ഇതെല്ലാം മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഇതെല്ലാം മാരിനേറ്റ് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എത്ര സമയം മാരിനേറ്റ് ചെയ്യുന്നോ അത്രയും ടേസ്റ്റി ആയിരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വരും. രാത്രി നമ്മൾ എപ്പോഴാണോ കഴിക്കുന്നത് ആ സമയത്തെടുത്ത് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ബട്ടർ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പം 3/4 കിലോ ഒക്കെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതിലേക്ക് 1 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങ നീരായാലും മതി. പിന്നെ 1 ടീസ്പൂൺ ഗാർലിക്കിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ 1 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കുറഞ്ഞത് 1/2 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. കൂടുതൽ സമയം വെച്ചാൽ നല്ലത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചേർക്കണ്ട. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് പരന്നതാണെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് പരന്നങ്ങ് കിടക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് വെന്ത് ഫ്രൈ ആയിട്ട് കിട്ടും. നമുക്കൊരു അടപ്പുകൊണ്ടങ്ങ് അടച്ചു വെച്ച് കൊടുക്കാം. അതവിടെ ഫ്രൈ ആയി വരട്ടെ. ആ സമയത്ത് നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്, അല്ലെങ്കിൽ ഒലീവ് ഓയിലായാലും മതി. 2 കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ഒരു 3 ഏലക്ക ഇട്ടിട്ടുണ്ട്. 3 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. 6 സവാളയാണ് കേട്ടോ. ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ഒരു 6 സവാള എടുത്തിട്ടുണ്ട്. അതിന് ഇട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് വാടേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ട്രാൻസ്ലൂസൻ്റ് ആയാൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി കുറച്ചൊന്ന് വാടി വന്നിട്ടുണ്ട്, അത് മതി. അതിലേക്ക് നമുക്ക് ഒരു 1.5 ടീസ്പൂണൊക്കെ ജിഞ്ചർ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ ഒരു റോ സ്മെല്ല് മാറുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെയും ആ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു 4-5 തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതായത് തക്കാളിയുടെ അളവ് എപ്പോഴും സവാളയെ കഴിഞ്ഞും കുറഞ്ഞ് നിൽക്കുകയാണ് നല്ലത്. പുളി അധികം ആയാൽ ഈ ബട്ടർ ചിക്കൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നല്ല പഴുത്ത നാടൻ തക്കാളി കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. അതും വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. സവാളയും വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് കേട്ടോ മുറിച്ചത്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കാഷ്യൂനട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് അടച്ച് വെച്ചങ്ങ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ കുറച്ച് കസൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഇത് മതി. നന്നായിട്ട് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അത് നമുക്ക് തണുക്കാനായിട്ടങ്ങ് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് അതിൽ വെള്ളം ഒക്കെ ഇറങ്ങി അത് വറ്റി കുറച്ചൊന്ന് ഫ്രൈ ആയിട്ട് വരികയാണ്. ഇനി അത് നമുക്ക് കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പുറത്തെ സൈഡിലപ്പോഴത്തേക്കും ഞാൻ ചപ്പാത്തിയും കൂടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മടക്ക് ചപ്പാത്തിയാണ് കേട്ടോ. അതാകുമ്പോൾ വേഗം കഴിയും. ഒരു 3 ചപ്പാത്തി ഒരുമിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ റെസിപ്പി കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം. അപ്പോൾ ചിക്കൻ അങ്ങ് പതുക്കെ അങ്ങ് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. നമ്മൾ പിന്നെ എണ്ണ ഒഴിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. കാരണം ചിക്കനിൽ നിന്നുള്ള ആ ഫാറ്റും കൂടെ ഇറങ്ങിയിട്ടങ്ങ് ഫ്രൈ ആയി വന്നോളൂ. നമുക്ക് ഈ ചിക്കൻ പീസസ് അങ്ങ് മാറ്റി വെക്കാം. ഈ എണ്ണ കളയേണ്ട നമുക്ക് ആവശ്യമുണ്ട്. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഏത് വേണേലും ചേർക്കാം. പക്ഷേ ബട്ടറാണ് കേട്ടോ ചേർക്കുന്നത്. ബട്ടർ ചിക്കനല്ലേ, അപ്പോൾ കുറച്ചൊന്ന് റിച്ച് ആയിക്കോട്ടെ. കുട്ടികൾക്കൊക്കെ കഴിക്കാനല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എനിക്ക് സൈത്താറിന് മാത്രമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ഓയിൽ തന്നെ എടുക്കാറുള്ളൂ. വെച്ചാൽ വെയിറ്റൊക്കെ കൂടിയ പ്രശ്നമാണ്. നമുക്കിതിലേക്ക് ഒരു 3 ഗ്രാമ്പു, 3 ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. അതൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ആ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ ഇതിങ്ങനെ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത്. ഇത് മാത്രം ചേർത്തിരുന്നാലും മതി. ബട്ടർ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവസാനം ചേർത്ത് കൊടുത്താലും മതി. ഇനി അത് അവിടെ ഇരുന്നൊന്ന് നന്നായിട്ട് കുറച്ചൊന്ന് മൂത്ത് വരട്ടെ. അപ്പോഴാണ് നല്ല ടേസ്റ്റ്. നമുക്ക് അധികം മൂപ്പിക്കാതെയൊക്കെ എടുക്കാം. പക്ഷേ മൂത്ത് കുറച്ചൊന്ന് ഡാർക്ക് കളറായി വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റും കാണാനും ഭംഗിയും ഉണ്ടാവുക.
ഇപ്പോൾ നല്ല ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 1.5 കപ്പ് പാൽ ചേർത്ത് കൊടുക്കാം. പശുവും പാലാണ്. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് തിളപ്പിച്ച വെള്ളവും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. കാരണം ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ്റെ പീസസും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ചിക്കൻ നമ്മൾ ഒരുപാടങ്ങ് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന അത്രയും ഒന്നും ഫ്രൈ ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു സോഫ്റ്റ്നെസ്സും കൂടി ഉണ്ടാവുള്ളൂ. ഒരുപാട് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ഹാർഡായിരിക്കും. ഇനി അതവിടെ ഇരുന്നൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് ചെറുതായിട്ട് എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. അപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഏകദേശം 2 ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഞാനങ്ങ് കുലുക്കി ഒഴിച്ചതാണ്. അതുപോലെ ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഫ്രഷ് ക്രീം കൂടുതലൊക്കെ ചേർക്കാം, കുറച്ചുകൂടെ ടേസ്റ്റിയൊക്കെ ആയിരിക്കും. പക്ഷേ ഞാൻ അത്ര അധികം അങ്ങ് ഫ്രഷ് ക്രീം ചേർക്കാറില്ല. ലാസ്റ്റ് ഇതുപോലെ കുറച്ച് ചേർക്കുകയും ചെയ്യാറുള്ളൂ. അതൊരു 3-4 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അവസാനം അത് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് ബട്ടർ ചിക്കനിൽ കസൂരി മേത്തി. ആ കസൂരി മേത്തി നമുക്ക് പൊടിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ടൊമാറ്റോ സോസ് കുറച്ചുകൂടെ വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ഇട്ട തക്കാളിയുടെ പുളിക്കൊക്കെ അനുസരിച്ച് നമുക്കതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ടുണ്ട്. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ഞാൻ പിന്നെ തിരക്കായതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരം കുട്ടികൾ വന്നു. എല്ലാവരും കൂടെ വിശേഷം പറയുകയാണ്. അന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ പറയുകയാണ്. സാധാരണ പണ്ട് എനിക്ക് ഓർമ്മ വരുന്നത്, പണ്ട് ചിക്കു സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ കുറേ സമയം ഉണ്ടാവും വിശേഷം പറയാനായിട്ട്. ഇപ്പോൾ ചിക്കു മാത്രമല്ല 7 പേരുണ്ട്. 7 മക്കളും കൂടെ എന്നോട് വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ എല്ലാ വീടുകളിലുള്ള ഒരു കലാപരിപാടി ആയിരിക്കുമല്ലോ അത്. അപ്പോൾ അവർ വന്നപ്പോൾ അവർക്ക് ഒരു ചൂടത്ത് വന്നതല്ലേ. അപ്പോൾ വത്തക്ക മുറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ കോവളത്തേക്ക് പോകാനാണ്. അപ്പോൾ അതിന് മുന്നേ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇവർ വരുന്നതുകൊണ്ട് ഉണ്ടാക്കിയതാണ് ചോക്കോ കാരമൽ കേക്ക്. അവർക്ക് ഇഷ്ടമായിരിക്കുമല്ലോ, കുട്ടികൾക്ക് ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയത്. എൻ്റെ വീഡിയോ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിക്കൂസ് ഡൈൻ ചോക്കോ കാരമൽ കേക്ക് എന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി. ഇവിടെ കേക്ക് എന്തായാലും ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ആരെങ്കിലും ബർത്ത്ഡേ ഉണ്ടോ, ബർത്ത്ഡേ ഇപ്പം അടുത്തെങ്ങാനും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം സരികയുടെ ബർത്ത്ഡേ ഇപ്പം അടുത്താണ് കഴിഞ്ഞത്. അവർ ആഘോഷിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ സരികനെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യിക്കുകയാണ്. ശരിക്കും ഇപ്പോൾ ഈ അടുത്തായിട്ട് മിക്കവാറും എല്ലാ വീഡിയോയിലും ചിക്കുവിനെ കാണിക്കുന്ന എല്ലാ വീഡിയോയിലും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചിക്കു എന്താ പറ്റിയത്, ചിക്കു എന്താ ഇങ്ങനെ മെലിഞ്ഞു പോയത്, ക്ഷീണിച്ചു പോയല്ലോ എന്നൊക്കെ. ചിക്കു നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഫുഡ് തന്നെയാണ്. ഫുഡ് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആളങ്ങ് സ്കിപ്പ് ചെയ്യും. പിന്നെ കോളേജിൽ ഇടയ്ക്കിടയ്ക്ക് കുറേ കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ ഒരുമിച്ച് അടുത്ത് വന്നു. പിന്നെ എക്സാംസ് വന്നു. ഇതൊക്കെ വരുന്ന സമയത്തൊക്കെ ആൾ സ്കിപ്പ് ചെയ്യുന്ന മെയിൻ കാര്യം ഫുഡാണ്. ഇപ്പം കഴിക്കാതിരുന്നിരുന്നിരുന്ന് ഇവിടെ വന്നു കഴിഞ്ഞാലും ഇപ്പോൾ അധികം കഴിക്കാൻ പറ്റില്ല, വളരെ കുറച്ചേ കഴിക്കാനും പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഇതുപോലെ ആവാനുള്ള കാരണം. അല്ലാതെ ഡയറ്റ് ചെയ്തിട്ടൊന്നുമല്ല, അങ്ങനെ ആയതാണ്. ശരിക്കും നല്ല ടേസ്റ്റുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കേക്ക്. അതിന് കാരമലും കൂടെ വരുമ്പോഴത്തേക്കും നല്ലൊരു കോമ്പിനേഷനാണ്. ഇവർക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കേക്കെല്ലാം കഴിച്ച് എല്ലാവരും വയറ് ഫുള്ളായി. ഞങ്ങൾ നേരെ കോവളത്തേക്ക് പോവാണ്. എല്ലാവരും കൂടെ വണ്ടി കൊള്ളൂല, അതുകൊണ്ട് 2 ശ്രീലക്ഷ്മിമാർ സ്കൂട്ടറിൽ അങ്ങ് വരികയാണ്. ബാക്കി ഞങ്ങളെല്ലാവരും കാറിലങ്ങ് പോവാം. അപ്പോൾ അതാ ഞങ്ങൾ കോവളത്തെത്തി. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഒരു 5 കിലോമീറ്ററേ ഉള്ളൂ ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആരും വെള്ളത്തിലൊന്നും ഇറങ്ങുന്നില്ല. അധികം സമയമൊന്നുമില്ല, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വെള്ളത്തിലൊന്നും ഇറങ്ങുന്നില്ല. വെറുതെ കാലൊന്നും നനയ്ക്കണ്ട എന്നൊക്കെ പറഞ്ഞാൽ വന്നത്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറി. കടൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ കൊച്ചുകുട്ടികളെ പോലെ ആകുമെന്ന് പറയുന്നത് ശരിയാണല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും അങ്ങ് ഇറങ്ങി. വെള്ളത്തിൽ കളിക്കാൻ തോന്നാത്തതായിട്ട് ആരാ ഉള്ളത്? ഇതിപ്പം എത്ര പ്രായമായി എന്ന് പറഞ്ഞാലും അതിന് വലിയ മാറ്റമൊന്നുമില്ല എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ എന്തിനല്ലേ ഇങ്ങനെ മസിലും പിടിച്ചിരിക്കേണ്ട ആവശ്യം? ആകപ്പാടെ വളരെ കുറച്ച് കാലമാണ് നമ്മൾ ഈ ഭൂമിയിലുള്ളത്. ആ സമയത്ത് എത്രത്തോളം സന്തോഷത്തോടെ ഇരിക്കാമോ അത്രത്തോളം സന്തോഷമായിട്ടിരിക്കുക. എൻജോയ് ചെയ്യുക, മാക്സിമം എൻജോയ് ചെയ്യുക. നമ്മുടെ ലൈഫ് ഓരോ നിമിഷവും നമ്മൾ എൻജോയ് ചെയ്ത് പോവാം. ഇങ്ങനെയൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ അതിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ചേച്ചിക്ക് അങ്ങനെയൊക്കെ പറയാം, ചേച്ചി എപ്പോഴും ഹാപ്പി അല്ലേ, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്നൊക്കെ. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഭൂമിയിൽ പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. എല്ലാവർക്കും ഉണ്ട് അവരവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ, വലുതും ചെറുതും ഒക്കെ ആയിട്ട്. എന്നാൽ നമ്മൾ അതിൽ കുരുങ്ങിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കിടക്കുകയുള്ളൂ. ഒരിക്കലും നമുക്ക് സന്തോഷിക്കാൻ കഴിയുകയില്ല. ഇപ്പോൾ ചില ആൾക്കാരില്ലേ, എത്ര വലിയ പ്രശ്നത്തിൻ്റെ നടുവിലും അതൊന്നും കുഴപ്പമില്ലല്ലോ, ശരിയാകും എന്നൊക്കെ പറയുന്ന ആൾക്കാർ. എന്നാൽ ചെറിയൊരു പ്രശ്നം ജീവിതത്തിൽ വന്നപ്പോഴോ എൻ്റെ ജീവിതം പോയേ എന്ന് പറഞ്ഞ്
വിഷമിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ചുറ്റിലുണ്ട് അങ്ങനെയുള്ള ആൾക്കാർ, നമ്മളെ കുടുംബത്തിൽ തന്നെ ഉണ്ടാകും. പക്ഷെ നമ്മളെപ്പോഴും ഈ ആദ്യം പറഞ്ഞ ആളെപ്പോലെ ആയിരിക്കണം അല്ലേ. എത്ര വലിയ പ്രശ്നത്തിന് നടുവിലും ആ സാരമില്ല പോട്ടെ എല്ലാം ശരിയാകും എന്ന് പറയാൻ കഴിയുന്നവർ. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ പറയാൻ കഴിയണമെന്നൊന്നുമില്ല. അതൊക്കെ പ്രശ്നത്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലർ ജന്മനാ തന്നെ അങ്ങനെ ആയിരിക്കും, എന്നാൽ ചിലർ മനഃപൂർവ്വം അങ്ങനെ ആക്കിയെടുക്കുന്ന ആൾക്കാരായിരിക്കാം അല്ലേ. അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുന്നവരുണ്ടാകും. ഞാനും അങ്ങനെയുള്ള ഒരാളാണ് കേട്ടോ. മനഃപൂർവ്വം അങ്ങനെ ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഇപ്പം പറയാൻ കഴിയുന്നത്, തിരിച്ചറിയാൻ കഴിയുന്നത്. അതുകൊണ്ടാണല്ലോ. വാൽമീകി പണ്ട് രത്നാകരൻ എന്നൊരു കള്ളനായിരുന്നല്ലോ. തിരിച്ചറിവുണ്ടായപ്പോഴല്ലേ വാൽമീകി ആയത്. അതുപോലെ നമുക്കും മാറാൻ കഴിയും. പറഞ്ഞു ഞാൻ എവിടെയോ എത്തി. കടലിൽ നിന്ന് തുടങ്ങി വാൽമീകി വരെ എത്തി. ശരിക്കും നല്ല രസമായിരുന്നു. കുറച്ച് സമയമാണെങ്കിലും എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഓരോരുത്തരായിട്ട് കുളിക്കാനൊക്കെ കയറി. അപ്പോൾ എല്ലാവർക്കും വിശക്കുന്നുണ്ട്. ഞാൻ വേഗം ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെക്കുക. നമ്മൾ ഉച്ചയ്ക്ക് മാരിനേറ്റ് ഒക്കെ ചെയ്ത് വെച്ചില്ലേ, അത് പാനിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചത്. ഈ ഒരു ചിക്കൻ ഫ്രൈക്ക് സൺഫ്ലവർ ഓയിലാണ് ബെസ്റ്റ്. വെളിച്ചെണ്ണയിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതിലേക്ക് ഓരോ പീസസ് ആയിട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. ഇതിപ്പം മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്താൽ മതി. മുക്കി പൊരിക്കണമെങ്കിൽ മുക്കി പൊരിക്കാം. അതെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. ആ മസാലയൊക്കെ അതിൻ്റെ മുകളിലേക്ക് തന്നെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള മസാലയൊക്കെ അതവിടെ ഇരുന്ന് ലോ ഫ്ലെയിമിലിരുന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരട്ടെ. 2-3 പീസ് കൂടെ ബാക്കിയുണ്ടായിരുന്നു. വേറൊരു പാനും കൂടെ വെച്ച് അതിലും കൂടെ അങ്ങ് സൈഡിൽ വെച്ചിട്ടുണ്ട്. നമുക്കിത് ആ സൈഡ് ആയി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അങ്ങ് സാധാരണ നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കുന്ന പോലെ അങ്ങ് പൊരിച്ചെടുത്താൽ മതി. നല്ലൊരു മണമാണ് കേട്ടോ. ഒരു പ്രത്യേക സ്മെല്ലാണ്. ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. അങ്ങനെ നമ്മൾ സാധാരണ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്നതൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫ്രൈ ആണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പോൾ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ശരിക്കും വിരലിങ്ങനെ നക്കി തുടച്ചിരിക്കും. അത്രയും ടേസ്റ്റുള്ള ഒരു ഫ്രൈ. പ്ലേറ്റിലേക്ക് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഒരു സവാള കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയാൽ മതി. ചിക്കൻ ചൂടായിരിക്കുമ്പോൾ തന്നെ ചെയ്യണമെങ്കിൽ മാത്രമേ ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇടയ്ക്കൊന്ന് ചെയ്ത് നോക്കാറുണ്ട് ഇതുപോലെ. ഇപ്പോൾ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാം എടുത്ത് വെക്കാൻ എല്ലാവരും വന്ന് തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മടക്ക് ചപ്പാത്തിയും ബട്ടർ ചിക്കനും പിന്നെ കുറച്ച് പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈയും ഒക്കെ കൂട്ടി എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. കുടിക്കാനായിട്ട് ഞാൻ കോൾഡ് കോഫിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും സ്റ്റേ ഹാപ്പി, സ്റ്റേ പോസിറ്റീവ്. ബൈ.